ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ലെസൺ ദി പാരറ്റ് ഹു വുഡ്ന്റ് ടോക്ക് ആണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു അടുത്തു കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തു വയ്ക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടെങ്കിൽ വീഡിയോയിലേക്ക് പോകാം. When I was growing up in Missouri, almost all our neighbors kept a pet, parrot or parakeet. Sometimes, these birds would learn to talk. They would say things like, study, child, study, or don't be greedy. Don't be greedy, these words and phrases were, of course, learned after some member of the household had repeated them many times in front of the bird. But our parrot refused to talk. ഞാൻ മുസ്സൂറിയിൽ വളർന്നപ്പോൾ ഞങ്ങളുടെ മിക്കവാറും എല്ലാ അയൽക്കാരും ഒരു വളർത്തുമൃഗത്തെ വളർത്തിയിരുന്നു, തത്ത അല്ലെങ്കിൽ പരകീട്. ചിലപ്പോൾ ഈ പക്ഷികൾ സംസാരിക്കാൻ പഠിക്കും. പഠിക്കുക കുട്ടി, പഠിക്കുക അല്ലെങ്കിൽ അത്യാഗ്രഹിക്കരുത്. അത്യാഗ്രഹിയാകരുത് എന്നിങ്ങനെ ചില വാക്കുകളും ശൈലികളും അവർ സംസാരിക്കുമായിരുന്നു. വീട്ടിലെ ചില അംഗങ്ങൾ പക്ഷിയുടെ മുമ്പിൽ ഇത് പലതവണ ആവർത്തിച്ചു പഠിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞങ്ങളുടെ തത്ത സംസാരിക്കാൻ വിസമ്മതിച്ചു. Aunt Ruby had bought it from a birdcatcher who sold caged birds. Though grandmother and grandfather were not happy about keeping caged birds as pets, Aunt Ruby insisted on keeping the parrot and teaching it to talk. But the bird immediately disliked my aunt. കൂട്ടിലടച്ച പക്ഷികളെ വിൽക്കുന്ന ഒരു പക്ഷിപിടുത്തക്കാരനിൽ നിന്ന് അമ്മായി റൂബി തത്തയെ വാങ്ങിയിരുന്നു. എങ്കിലും കൂട്ടിലടച്ച പക്ഷികളെ വളർത്തുന്നതിൽ മുത്തശ്ശിക്കും മുത്തച്ഛനും സന്തോഷമില്ലായിരുന്നു. റൂബി അമ്മായി തത്തയെ വളർത്തി സംസാരം പഠിക്കാൻ നിർബന്ധിച്ചു. പക്ഷേ തത്ത എന്റെ അമ്മായിയെ ഇഷ്ടപ്പെട്ടില്ല. Kiss, kiss, Aunt Ruby would coo, putting her face close to the bars of the cage. But the parrot would back away, its little eyes getting even smaller with anger. Once, it suddenly dived forward and knocked Aunt Ruby's spectacles off her nose. ചുംബിക്കുക ചുംബിക്കുക എന്നു പറഞ്ഞു റൂബി അമ്മായി അവളുടെ മുഖം കൂട്ടിന്റെ കമ്പുകളോട് ചേർത്തു പിടിക്കും. പക്ഷേ തത്ത പിന്നോട്ടു പോകും. അതിന്റെ ചെറിയ കണ്ണുകൾ ദേഷ്യം കൊണ്ട് കൂടുതൽ ചെറുതായി. ഒരിക്കൽ അത് പെട്ടെന്ന് മുന്നോട്ട് കുതിച്ച് അമ്മായി റൂബിയുടെ മൂക്കിൽ കൊത്തി. After that, Aunt Ruby stopped showing her love for the parrot. She became unfriendly towards the poor bird. She made faces at it and called out, "You're no beauty. Can't sing, can't dance," and other nasty comments. അതിനുശേഷം റൂബി അമ്മായി തത്തയോട് സ്നേഹം കാണിക്കുന്നത് നിർത്തി. പാവം പക്ഷിയുടെ നേരെ അവൾ സൗഹൃദമില്ലാത്തവളായി. നീ സുന്ദരിയല്ല, പാടില്ല, നൃത്തം ചെയ്യാൻ കഴിയില്ല, മറ്റു മോശം അഭിപ്രായങ്ങളും വിളിച്ചു പറഞ്ഞു. It became my job to feed the parrot. It looked quite happy to receive the green chilies and ripe tomatoes from my hands. When it was the mango season, I got to eat a couple of mangoes while feeding the parrot. One afternoon, while everyone was enjoying a short nap, I gave the parrot its lunch and then purposely left the cage door open. Seconds later, the bird was flying freely into the mango orchard. തത്തയെ പോറ്റുക എന്നത് എന്റെ ജോലിയായി കിട്ടിയതിൽ വളരെ സന്തോഷമായി തോന്നി. എന്റെ കയ്യിൽ നിന്ന് പച്ചമുളകും പഴുത്ത തക്കാളിയും. സീസണിൽ മാമ്പഴം തത്തയ്ക്ക് തീറ്റ കൊടുക്കുമ്പോൾ എനിക്ക് 1-2 മാമ്പഴം കഴിക്കാൻ കിട്ടി. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് എല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ തത്തയ്ക്ക് ഉച്ചഭക്ഷണം കൊടുത്തു. പിന്നീട് മനഃപൂർവ്വം കൂടിന്റെ വാതിൽ തുറന്നിട്ട് നിമിഷങ്ങൾക്കകം പക്ഷി സ്വതന്ത്രമായി മാവിന് തോട്ടത്തിലേക്ക് പറന്നു. Grandfather came onto the veranda and remarked, "I see your aunt's parrot has escaped." The door was quite loose, I said with a shrug. Well, don't think we LL. Aunt Ruby was upset at first. We promised to buy her a bowl of goldfish. The parrot probably missed its green chilies. A few days later, I found it sitting on the veranda tailing, looking hopefully at me with its head cocked to one side. I gave the parrot half of my mango. മുത്തച്ഛൻ വരാന്തയിലേക്ക് വന്നു. നിങ്ങളുടെ അമ്മായിയുടെ തത്ത രക്ഷപ്പെട്ടതായി ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ഇതുകേട്ടു റൂബി അമ്മായി ആദ്യം വിഷമിച്ചു. ഞങ്ങൾ അവൾക്ക് ഒരു സ്വർണ്ണ മത്സ്യങ്ങളുടെ ബൗൾ വാങ്ങാമെന്ന് വാഗ്ദാനം ചെയ്തു.
തത്തയ്ക്ക് ഞാൻ കൊടുക്കുന്ന പച്ചമുളക് നഷ്ടമായതിനാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്നെ പ്രതീക്ഷയോടെ വരാന്തയിലിരുന്ന് തല കുനിച്ചുകൊണ്ട് നോക്കുന്ന തത്തയെ കണ്ടു. ഞാൻ എന്റെ മാങ്ങയുടെ പകുതി തത്ത കൊടുത്തു. While the bird was enjoying the mango, Aunt Ruby called out, "Look! There's my parrot. It must have missed me." With a loud squawk, the parrot flew out of her reach, perched on the nearest rose bush, glared at Aunt Ruby, and screamed in my aunt's familiar tones, "You're no beauty. Can't talk, can't sing, tea dance." പക്ഷി മാമ്പഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ റൂബി അമ്മായി വിളിച്ചു പറഞ്ഞു, നോക്കൂ, അവിടെ എന്റെ തത്തയുണ്ട്. അത് എന്നെ മിസ് ചെയ്തിരിക്കണം. വലിയ ശബ്ദത്തോടെ തത്ത അവളുടെ അടുത്തേക്ക് പറന്നു ചെന്നു. ഏറ്റവും അടുത്തുള്ള റോസ് ബുഷ് നോക്കിക്കൊണ്ടു റൂബി അമ്മായി പറഞ്ഞു, നിനക്ക് സൗന്ദര്യം ഇല്ല, സംസാരിക്കാൻ കഴിയില്ല, പാടാൻ കഴിയില്ല, നൃത്തം ചെയ്യില്ല. Aunt Ruby went ruby-red and dashed indoors. But that wasn't the end of it. The parrot became a regular visitor. Whenever it saw Aunt Ruby, it would call out, "You're no beauty. Can't talk, can't sing, can't dance." The parrot had learned to talk after all. പിന്നീട് തത്ത സ്ഥിരം സന്ദർശകനായി. റൂബി അമ്മായിയെ കാണുമ്പോഴെല്ലാം അത് വിളിച്ചു പറയും, നീ ഒരു സുന്ദരിയല്ല, സംസാരിക്കാൻ കഴിയില്ല, പാടാൻ കഴിയില്ല, നൃത്തം ചെയ്യാൻ കഴിയില്ല. എല്ലാത്തിനുമുപരി തത്ത സംസാരിക്കാൻ പഠിച്ചു.